പ്രൈസ് ദി ലോർഡ്. ഞാനിന്ന് വചനം പറയണ്ടെന്ന് കരുതിയാണ് വന്നത്. പക്ഷേ കർത്താവ് ഇവിടെ വന്നിരുന്നപ്പം എന്നെ തൊട്ടൊരു കാര്യത്തിനകത്ത്, ഞാനിങ്ങനെ പഴയ നിയമമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം ഇസ്രായേൽ മക്കളെ വിളിച്ചപ്പം ദൈവം അവരെ വിളിക്കുമ്പോൾ ഒറ്റ വാക്കാണ് പറഞ്ഞത്, നിങ്ങൾക്ക് കനാൻ ദേശം തരാമെന്ന്, തേനും പാലും ഒഴുക്കുന്ന കനാൻ ദേശം തരാമെന്നും പറഞ്ഞ് ഇസ്രായേൽ മക്കളെ വിളിച്ച് അവർ വളരെ സന്തോഷത്തോടുകൂടി കർത്താവിൻ്റെ കൂടെ യാത്ര പുറപ്പെട്ട്. പക്ഷേ വഴി വന്ന് അവരുടെ കർത്താവിൻ്റെ ഒറിജിനൽ മുഖം അവർ കണ്ട്, പാലും തേനും ഒക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നിട്ട് വഴി എത്തിയപ്പോഴാണ് യഥാർത്ഥ ദൈവത്തിൻ്റെ മുഖം വെളിപ്പെടുത്തിയത്. അവർ വലിയ പാട്ടൊക്കെ പാടി ചെങ്കടലൊക്കെ കിടന്നപ്പം മിരിയാം തപ്പൊക്കെ എടുത്ത് കൊട്ടി. ഓ, ഇനി അങ്ങോട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് അവർ വിചാരിച്ച. പക്ഷെ എന്തോരം പ്രതിസന്ധികളുടെ നടുവിൽ കൂടെ ഇസ്രായേൽ മക്കൾ കടന്നുപോയത്. അപ്പം ഞാനിപ്പോൾ ഇത് അത് മുഴുവനും ധ്യാനിക്കാൻ കർത്താവ് എൻ്റെ അകത്തേക്ക് തരിക. ഞാൻ വിചാരിക്കും ഞാൻ ആലയത്തെക്കുറിച്ചാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്, ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതെന്താ കർത്താവ് എന്നെ എങ്ങനെ തരുന്നതെന്ന് ചോദിച്ചു. അപ്പം പാസ്റ്റർ പറഞ്ഞു അന്നുള്ള കാര്യങ്ങൾ പറയണോ, അതുകൊണ്ട് ഞാൻ ഇത് പറയാതിരുന്ന പിന്നെ. അപ്പം കർത്താവ് ഇങ്ങനെ പറയാം. അപ്പം ഞാൻ ചോദിച്ച, കർത്താവ് ഇവർ വലിയ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചാണല്ലോ വന്നത്, എന്നിട്ട് ഇവർക്ക് വഴി മൊത്തം കഷ്ടതയാണല്ലോ. അപ്പം അന്നേരം എൻ്റെ അടുത്ത് കർത്താവ് സമാഗമന കൂടാരത്തിൽ കർത്താവ് ഇപ്പം 40:36 വാക്യം എന്നോട് സംസാരിച്ചു, ഇസ്രായേൽ മക്കൾ തങ്ങളുടെ സകല പ്രയാണങ്ങളിലെ മേഘം തിരുനിവാസത്തിൽ നിന്ന് ഉയരുമ്പോൾ യാത്ര പുറപ്പെടും. മേഘം ഉയരാതിരുന്നാൽ അത് ഉയരുന്ന നാൾ വരെ അവർ യാത്ര പുറപ്പെടാതിരിക്കും. ഇസ്രായേലിയരുടെ സകല പ്രയാണങ്ങളിലും അവരെല്ലാവരും കാണുകയും പകൽ സമയത്തും തിരുനിവാസത്തിലും യഹോവയുടെ മേഘവും രാത്രി സമയത്ത് അതിലഗ്നിയും ഉണ്ടായിരുന്നു. തേജസ്സിൻ്റെ സംഭവം അവരെത്തി. നമ്മൾ കഴിഞ്ഞ മാസമൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിഷയമായിരുന്നു തേജസ്. അപ്പോൾ അവർ അവിടെ എത്തി നിന്ന് തേജസ്സൊക്കെ അവർ കണ്ട് ആ തേജസ്സിനോത്തോടെ അവർ യാത്ര ചെയ്യുന്നത്. കർത്താവ് പറയുമ്പോൾ പെർമിഷൻ കിട്ടും, സൈൻ കിട്ടുമ്പോൾ മാത്രമേ അവർക്ക് യാത്ര ചെയ്യാൻ പറ്റാടുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് യാത്ര പറ്റത്തില്ല. അങ്ങനത്തെ അവസ്ഥയിൽ ഇസ്രായേൽ മക്കളെത്തി നമ്മളെപ്പോലെ. കഴിഞ്ഞ മാസം 2 മാസത്തിനൊക്കെ നമ്മൾ അങ്ങനത്തെ അനുഭവത്തിലായിരുന്നു. അപ്പോൾ കർത്താവ് പാസ്റ്റർ എന്നല്ല പറഞ്ഞു, നമ്മൾ എഡ്ജിലെത്തിയെന്നും. അപ്പോൾ എഡ്ജിൽ നിൽക്കുക, അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ കർത്താവിനോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇസ്രായേൽ മക്കളൊക്കെ എഡ്ജിൽ പല പ്രാവശ്യം വന്നിട്ടും അവർക്ക് പ്രാപിക്കാൻ പറ്റാഞ്ഞത് ദൈവത്തെ? അപ്പോൾ കർത്താവിനൊരു ഹൃദയം ഉണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ഹൃദയമല്ലായിരുന്നു, ഒരു അപ്പൻ്റെ ഹൃദയമായിരുന്നു. അപ്പം ദൈവത്തിൻ്റെ ഹൃദയം വെളിപ്പെടുത്താനാണ് ഇസ്രായേൽ മക്കളുടെ കനാൻ ദേശം എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് വിളിച്ചുകൊണ്ട് വന്നത്. പക്ഷേ അവർ വിചാരിച്ച കാര്യമൊത്തം ഒന്നും കൊടുക്കാനല്ലായിരുന്നു അവരെ വിളിച്ചത്, പിതാവിനെ കൊടുക്കാനായിരുന്നു. ഒരു അപ്പനെയും മക്കൾ ഏതെങ്കിലും തോട്ടം നഷ്ടപ്പെട്ടു പോയ ആ ഫെലോഷിപ്പ് മടക്കി കൊടുക്കാൻ യെശയ്യാവിൻ്റെ പുസ്തകത്തിലാണ് തോന്നുന്നു പറയുന്നത്, നിങ്ങൾ എന്നെ പിതാവേ എന്ന് വിളിക്കും അല്ലേ, ഞാൻ പ്രതീക്ഷിച്ചു പക്ഷേ നിങ്ങളെന്നെ വിളിച്ചില്ല. അപ്പോൾ കർത്താവ് എൻ്റെ അകത്ത് അതങ്ങ് ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ ഇസ്രായേൽ മക്കളെ വിളിച്ചുകൊണ്ട് വന്ന് അവർ പഴയ നിയമം എഴുതി പൂർത്തിയാക്കുമ്പോഴും അവരപ്പാന്ന് വിളിച്ചില്ല. അവർ ദൈവത്തെ ഭയപ്പെടുമായിരുന്നു, ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയായിട്ടും. അതായത് കാരണം പാളയത്തിനകത്ത് 3000 പേരെ കൊന്നു കളഞ്ഞില്ലേ കർത്താവ്, ദൈവത്തിൻ്റെ എതിരെ പാപം ചെയ്ത് വിഗ്രഹങ്ങളെ ഉണ്ടാക്കിയവർ ആ സീനായ മലയുടെ അടിവാരത്തിൽ വെച്ച് 3000 പേരെ ഒറ്റ നിമിഷം കൊന്നു കളഞ്ഞു. ഇതൊക്കെ കണ്ട് ഭയപ്പെട്ടല്ലേ അവർ വരുന്നത്. അപ്പം ദൈവത്തെക്കുറിച്ച് അവർക്കൊരു അപ്പനെന്നുള്ളൊരു കൺസെപ്റ്റ് അവരകത്ത് വരത്തില്ല, കാരണം അവിടെ അകത്ത് മൊത്തം ഭയമാണ്. കാരണം ദൈവം എങ്ങനെയാണ്, സ്നേഹമൊക്കെ അവരങ്ങ് മറന്നു. ഈ ഭയം കാരണം അവർ അപ്പാന്ന് വിളിക്കേണ്ട കാര്യം അവരങ്ങ് മറന്നുപോയി. അപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞ് അത് ഭൂമിയിൽ വന്ന് വെളിപ്പെടുത്തിയ പുത്രനായിരുന്നു, പുത്രൻ വന്ന് ഭൂമിയിൽ വെളിപ്പെടുത്തി കിടത്തിയപ്പോൾ കഴിഞ്ഞിട്ടും പിതാവേന്ന് വിളിക്കുന്ന ഒരു കൺസെപ്റ്റിലോട് ജനം എത്തിയില്ല. പിന്നെയും പിന്നെ നമ്മളും നമ്മുടെ ചർച്ച തുടങ്ങിയ സമയത്തും ദൈവരാജ്യവും ദൈവനീതിയൊക്കെ പഠിപ്പിച്ച് നമ്മൾ ആ ക്ലാസ്സിലൊക്കെ ആയിട്ട് നമ്മുടെ അകത്തും അങ്ങനെ ബോധ്യം വന്ന് ഇപ്പോഴാണ് ഇന്ന് ഞാൻ പ്രാർത്ഥന സമയത്ത് കുറേ ദിവസം കൊണ്ട് നമ്മൾ അപ്പ അപ്പ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവ് പറഞ്ഞ് ദൈവം ആഗ്രഹിക്കുന്നത് അങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ടൈം എത്തുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം നമ്മളെ മേൽ വെളിപ്പെടും, തേജസ് നമ്മളിൽ വെളിപ്പെടും. എല്ലാവരും അകത്ത് ഇരിക്കുന്ന പരിശുദ്ധാത്മാവിനെ ഇപ്പം അതിലേ പറഞ്ഞ ആത്മാവിൽ പ്രാർത്ഥിക്കണം, ആത്മാവിനെ ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിച്ച് ആത്മാവിനെ നമ്മൾ വെളിപ്പെടുത്തി പ്രാർത്ഥിക്കണം. ആത്മാവ് നമ്മുടെ അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങണം. അപ്പോൾ ആ ആത്മാവിന് മാത്രമേ അപ്പ എന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ. നമുക്കാർക്കും അങ്ങനെ അങ്ങോട്ട് നമുക്ക് പറയാം അപ്പ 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 എന്ന് വിളിച്ചാൽ പറയാം, പക്ഷെ അകത്തിരിക്കുന്ന പരിശുദ്ധാത്മാവ് അങ്ങ് വിളിക്കും നമ്മളും ഉണ്ടായിരിക്കുമ്പോൾ. ഇന്ന് എനിക്ക് അങ്ങനെ ഒരു ആത്മീയ അനുഭവം ഉണ്ടായി. അപ്പോൾ കർത്താവ് എനിക്ക് ബോധ്യപ്പെടുത്തുന്ന ഇങ്ങനൊരു ആത്മീയ അനുഭവമാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ അകത്ത് കഴിഞ്ഞ ആഴ്ച 2 ആഴ്ചയ്ക്ക് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ഭൂമിയിലെ പിതാവിനെ ആ അകത്ത് ആ പ്രകാശിപ്പിച്ചപ്പം കർത്താവിന് എന്തോ അതിൻ്റെ പിന്നെ ചെയ്യാനുണ്ടെന്ന് എനിക്കറിയാം.
சும்மா கர்த்தாவ் நமக்கு ஒரு பிரகாஷம் தரத்தில் நம்ம உள்ளில் எனக்கு தீர்க்காயசோட்டிக்க എൻ്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക ഓണർ ചെയ്യുക അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അവരെ അംഗീകരിക്കുക അപ്പം ഇത് കർത്താവിനെ തന്നതിൻ്റെ കർത്താവിനൊരു ഉദ്ദേശം ഉള്ളതുകൊണ്ട് എൻ്റെ അതിപ്പോൾ ഇപ്പം ഞാൻ അപ്പാന്ന് വിളിച്ചപ്പോൾ എൻ്റെ ആത്മാവാണ് വിളിച്ചത് ഇത്രനാളെ ഞാൻ എൻ്റെ വാഹോണ്ട് വിളിക്കുമായിരുന്നു അറിവിൽ അറിവിൽ നിന്ന് വിളിക്കുമായിരുന്നു പക്ഷേ അതെൻ്റെ അകത്തങ്ങ് പ്രകാശിച്ച് ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമയത്ത് എൻ്റെ അകത്ത് ദൈവശക്തിയാൽ ഞാൻ നിറയപ്പെട്ട് എൻ്റെ ആത്മാവെന്ന് വിളിച്ച് ആ ആത്മാവ് വിളിക്കുന്ന കേൾക്കാൻ ദൈവത്തിന് പിതാവാൻ ദൈവത്തിന് ഇഷ്ടം കാരണം അങ്ങനെ ഒരാൾ ഭൂമിയിൽ വിളിച്ചായിരുന്നു യേശു കർത്താവ് യേശു മാത്രമേ പിതാവേന്ന് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളൂ അപ്പോസ്തലന്മാരും ശിഷ്യന്മാരും ഒക്കെ കർത്താവിനെ അപ്പ അപ്പാന്ന് വിളിച്ചെങ്കിലും ഞങ്ങളുടെ സ്വർഗസ്ഥലെ പിതാവെന്ന് വരെ വിളിച്ച് പക്ഷേ അബ ഫാദർ എന്ന് വിളിച്ച് യേശു കർത്താവായിരുന്നു അപ്പം യേശു കർത്താവ് നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവ് തന്നിരിക്കുക ആ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്തുനിന്നും പുറത്തേക്ക് ഇറങ്ങി നിന്ന് ലോകം കാണുക നമ്മുടെ പ്രാർത്ഥനയിൽ അങ്ങനെ വിളിച്ച് നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോഴേ ഓണർ ചെയ്യുമ്പോഴേ ബഹുമാനിക്കുമ്പോൾ മാത്രമേ ദൈവത്തിന് ഇറങ്ങി വരാൻ പറ്റത്തുള്ളൂ ദൈവം ദൈവത്തിന് ബഹുമാനം ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ടല്ലേ ഇസ്രായേൽ മക്കൾ ഇത്രയും കഷ്ടപ്പെടുത്തിയത് അവരൊന്ന് ബഹുമാനിക്കാൻ വേണ്ടി ദൈവത്തെ അംഗീകരിക്കാൻ വേണ്ടി അപ്പനായിട്ട് അംഗീകരിക്കാൻ അപ്പം പിതാവാൻ ദൈവം ഇന്നും സഭയിൽ ആഗ്രഹിക്കുന്ന കാര്യമാണ് നമ്മൾ ദൈവത്തെ പിതാവായിട്ട് അംഗീകരിക്കുക ഓണർ ചെയ്യാൻ ആ ദൈവത്തിൻ്റെ കൽപ്പനയാണ് അപ്പം ഇന്ന് കർത്താവ് എൻ്റെ അകത്ത് അതൊരു പ്രകാശിപ്പിച്ച് അപ്പം നിങ്ങളോട് ഞാനിത് പറയുന്നതിൻ്റെ കാര്യം നമ്മുടെ വാഗുകൊണ്ട് നമുക്ക് പലതും പറയാൻ പറ്റും പക്ഷെ നമ്മുടെ ഹൃദയത്തിനകത്തുനിന്ന് പറയുന്ന മാത്രമേ കർത്താവ് നമ്മൾ അംഗീകരിക്കുകയും നമ്മളെ കർത്താവ് അതിനു വേണ്ടി വളർത്തുകയും ചെയ്തോളൂ അപ്പോൾ ഈ വചനങ്ങളാൽ എനിക്കുണ്ടായ ഈ പ്രകാശം നിങ്ങളുടെ മേലും അതൊരു അനുഗ്രഹമായി ബ്ലെസ്സിങ്ങായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ആമേൻ.